മൈക്രോവേവ് കമ്മ്യൂണിക്കേഷനിൽ ഇനി നമുക്ക് പറയാനുള്ളത് മൈക്രോവേവ് ആൻറ്റിനാസാണ്. ട്രാൻസ്മിഷന് വേണ്ടിയിട്ടും റിസപ്ഷന് വേണ്ടിയിട്ടും വിവിധ തരത്തിലുള്ള ആൻറ്റിനകൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇലക്ട്രോമാഗ്നറ്റിക് എനർജി സ്പേസിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ സ്പേസിലൂടെ വരുന്ന ഇലക്ട്രോമാഗ്നറ്റിക് എനർജിയെ റിസീവ് ചെയ്യുന്നതിനുമാണ് ആൻറ്റിനകൾ സാധാരണ ഉപയോഗിക്കുന്നത്. ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയും റിസീവിങ് ആൻറ്റിനയും. അപ്പോൾ മൈക്രോവേവ് കമ്മ്യൂണിക്കേഷനിൽ ഈ ഫംഗ്ഷൻ സാധാരണ നിർമ്മിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൻറ്റിനകളാണ് നമ്മളിവിടെ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള ചില ആൻറ്റിനകൾ മൈക്രോസ്ട്രിപ്പ് പാച്ച് ആൻറ്റിന, ഹോൺ ആൻറ്റിന, പാരാബോളിക് ആൻറ്റിന, പ്ലാസ്മ ആൻറ്റിന, മിമോ ആൻറ്റിന, ഹെലിക്കൽ ആൻറ്റിന, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ആൻറ്റിനാസ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ഓരോ ആൻറ്റിനകളായിട്ട് നമ്മൾ ചെറിയ ഒരു ബ്രീഫ് എക്സ്പ്ലനേഷനാണ് നോക്കുന്നത്. അതിൽ മൈക്രോസ്ട്രിപ്പ് പാച്ച് ആൻറ്റിന നല്ലൊരു കൺസ്ട്രക്ഷണൽ വ്യൂ ആണ് ഇവിടെ ഡയഗ്രത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇത് സാധാരണ പാച്ച് ആൻറ്റിന എന്നുള്ള രൂപത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. സാധാരണ പറയുന്ന പേര് പാച്ച് ആൻറ്റിന എന്നാണ്. വളരെ മൈക്രോ ആയിട്ടുള്ള ഒരു മൈക്രോ സ്ട്രിപ്പ് ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ ആൻറ്റിന നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സബ്സ്ട്രേറ്റിന് മുകളിലായിട്ട് ഇത് ഉപയോഗിക്കുന്നു. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ച രൂപത്തിൽ ആണ് ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത്. ആ ഒരു ആൻറ്റിനയ്ക്ക് ആൻറ്റിന നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധാരണ ഒരു മെറ്റാലിക് കമ്പൗണ്ട് തന്നെ ആയിരിക്കും, ഒരു മെറ്റീരിയൽ തന്നെയാണ് സാധാരണ ഉപയോഗിക്കുന്നത്, കണ്ടക്റ്റിംഗ് മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത്. പാച്ച് ആൻറ്റിന എന്നുള്ള രൂപത്തിൽ അറിയപ്പെടുന്നു. ഒരു ഡയലക്ട്രിക് സബ്സ്ട്രേറ്റിൻ്റെ മുകളിൽ, ഒരു ഇൻസുലേറ്റർ ആയിട്ടുള്ളൊരു സബ്സ്ട്രേറ്റിൻ്റെ മുകളിലായിട്ട് എന്ത് വയ്ക്കുന്നു, ആൻറ്റിന പാച്ച് ഒട്ടിച്ചു വയ്ക്കുന്ന രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ നിർമ്മാണ രീതി ഉണ്ടായിരിക്കുക. സാധാരണ കോപ്പറോ അല്ലെങ്കിൽ ഗോൾഡോ ആണ് ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ ആൻറ്റിനയുടെ റേഞ്ച് എന്ന് പറയുന്നത് 100 മെഗാഹെർട്സിനും 100 ജിഗാഹെർട്സിനും ഇടയിലാണ് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. ഒരു കൺസ്ട്രക്ഷൻ വ്യൂ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ അതിൻ്റെ ഹെഡ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്, ലൈൻ ഫീൽഡ്, സബ്സ്ട്രേറ്റ് ഉണ്ട്, പിന്നെ ഗ്രൗണ്ട് പ്ലെയിനിൻ്റെ മുകളിൽ ആ ഒരു സബ്സ്ട്രേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആൻറ്റിന വെച്ചിരിക്കുന്ന രീതിയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. ഇത്തരം ആൻറ്റിനകളുടെ ഈ ആൻറ്റിനയുടെ ഒരു നിർമ്മാണ രീതിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഒരു ബോർഡിൻ്റെ മുകളിൽ എങ്ങനെയാണത് ആൻറ്റിന വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ആൻറ്റിനയല്ല, ഒരു 4 ആൻറ്റിനകൾ ഒരൊറ്റ അരയിൽ ഉറപ്പിച്ച പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതിന് കോമൺ ആയിട്ട് എന്ത് കൊടുത്തിരിക്കുന്നു, ഔട്ട്പുട്ട് എടുക്കാനുള്ള ഒരു വേവ് ഗൈഡ് കണക്ട് ചെയ്യാനുള്ള ഔട്ട്പുട്ട് ലൂപ്പും കൂടി അവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കുറഞ്ഞ വെയിറ്റ്, ലെസ് വെയിറ്റ് ആണ്, ലോ വോളിയം ആൻഡ് ലോ ഫാബ്രിക്കേഷൻ കോസ്റ്റ്, കുറഞ്ഞ സ്ഥലം മതി അതിന് സ്ഥിതി ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫാബ്രിക്കേഷൻ, നിർമ്മാണ ചെലവ് വളരെ കുറവാണ്. മാനുഫാക്ചേർഡ് ലാർജ് ക്വാണ്ടിറ്റീസ്, സാധാരണ ഇത് വളരെ കൂടിയ അളവിൽ നിർമ്മിക്കുന്നു. ഗുഡ് പെർഫോമൻസ് ആൻഡ് എക്സ്റ്റൻഡ് യൂസ്, നല്ല പെർഫോമൻസ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൻറ്റിനയാണ്. അപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ സാറ്റലൈറ്റ്സുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും സെല്ലുലാർ ഫോണുകളിൽ, മൊബൈൽ ഫോൺ പോലെയുള്ള ഉപകരണങ്ങളിൽ, സെൽ നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്ന ഫോണുകളിൽ എന്ത് ഉപയോഗിക്കുന്നുണ്ട്, ഇത്തരം ആൻറ്റിനകൾ ഉപയോഗിക്കുന്നു. പിന്നെ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങൾ, പേജിംഗ് ഡിവൈസുകൾ, അത്തരം പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആൻറ്റിന തന്നെയാണത് ഈ ഒരു പാച്ച് ആൻറ്റിന എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ മൈക്രോവേവ് ആൻറ്റിനകളിൽ ഒരു ആൻറ്റിനയാണിത് ഈ ഒരു പാച്ച് ആൻറ്റിന. മൈക്രോസ്ട്രിപ്പ് പാച്ച് ആൻറ്റിന എന്നാണ് പറയുന്നത്. കോമൺ ആയിട്ട് തന്നെ പാച്ച് ആൻറ്റിന എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്യുന്നു, അറിയപ്പെടുന്നു. അപ്പോൾ ഈ ആൻറ്റിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഈ രൂപത്തിലുള്ള ആൻറ്റിനകൾ മൈക്രോവേവ് കമ്മ്യൂണിക്കേഷനിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു ആൻറ്റിനയാണ് ഹോൺ ആൻറ്റിന എന്ന് പറയുന്നത്. പാച്ച് ആൻറ്റിന കഴിഞ്ഞാൽ പിന്നെ ഹോൺ, ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൈക്രോവേവ് ആൻറ്റിനയാണ് ഹോൺ ആൻറ്റിന എന്ന് പറയുന്നത്. ഈ ഹോൺ എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മളതിന് മുമ്പൊരു ഹോൺ ലൗഡ് സ്പീക്കറും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ട്രക്ചർ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ടൈപ്പിലുള്ളൊരു സ്ട്രക്ചറാണ് ഈ ഹോൺ ആൻറ്റിനയ്ക്ക് ഉണ്ടായിരിക്കുക. ഒരു ഹോൺ ടൈപ്പ് സ്ട്രക്ചറാണ് ഉള്ളത്. അതിനൊരു ത്രോട്ടും ഉണ്ട്, മൗത്തും പോയിട്ടുള്ള 2 ഭാഗങ്ങളുണ്ട്, നമുക്കറിയാം.
ത്രോട്ട് എന്നുള്ള ഭാഗമുണ്ട്, മൗത്ത് എന്നുള്ള വരുന്ന ഭാഗവും അതിന് ഉണ്ട്. മൈക്രോവേവ് സിഗ്നലിൻ്റെ ട്രാൻസ്മിഷന് വേണ്ടിയിട്ടും റിസപ്ഷന് വേണ്ടിയിട്ടും ഈ ഒരു ആൻറ്റിന ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഓപ്പൺ ഔട്ട് വേവ് ഗൈഡ് പോലെയാണിത് വർക്ക് ചെയ്യുന്നത്. ഇതൊരു വേവ് ഗൈഡിൻ്റെ സ്ട്രക്ചർ പോലെ തന്നെയാണ് ഇത് വരുന്നത്. അതിനുശേഷം നേരിട്ട് എന്ത് ചെയ്യുന്നു, വേവ് ഗൈഡുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മെഗാഫോൺ ലൈക്ക് സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ട്. മെഗാഫോണുകളുടെ രൂപമാണ് സാധാരണ ഉണ്ടാകുക. മെഗാഫോൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് നേരിട്ട് ശബ്ദം കൊടുത്തിട്ട് ശബ്ദം ഉച്ചത്തിലാക്കുന്ന ഒരു ഉപകരണമാണെന്ത്, മെഗാഫോൺ എന്ന് പറയുന്നത്. അതിൻ്റെ പോലത്തെ സ്ട്രക്ചറാണ് അതിന് ഉള്ളത്. ഇതിന് ഇമ്പിഡൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, ത്രോട്ടിനും മൗത്തിനുമുള്ള ഇമ്പിഡൻസ് നോക്കുകയാണെങ്കിൽ, ത്രോട്ടിൻ്റെ ഇമ്പിഡൻസ് നമ്മൾ ഉപയോഗിക്കുന്ന വേവ് ഗൈഡിന് തുല്യമായിരിക്കും. ത്രോട്ടിൻ്റെ ഇടുങ്ങിയ ഭാഗത്തിൻ്റെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് വേവ് ഗൈഡ് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്തിൻ്റെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് വേവ് ഗൈഡിൻ്റെ ഇമ്പിഡൻസിന് തുല്യമായിരിക്കും. അതിൻ്റെ തുറന്നിരിക്കുന്ന മൗത്തിൻ്റെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് അത് ഫ്രീ സ്പേസിൻ്റെ ഇമ്പിഡൻസുമായിട്ട് തുല്യമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക. ടു പ്രൊഡ്യൂസ് ഷാർപ്പ് ബീം എന്ന് പറയുന്നുണ്ട്. നല്ല രൂപത്തിലുള്ള ഷാർപ്പായിട്ടുള്ള ബീമുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ആൻറ്റിനയാണിത്. റേഡിയേഷൻ പാറ്റേൺ അക്കോർഡിംഗ് ടു ഹോൺ ആംഗിൾ. അതിൻ്റെ അതിൻ്റെ ആ ഹോൺ ആംഗിൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ അതിൻ്റെ ആ ചെരിവ് നോക്കുകയാണെങ്കിൽ ആ ആംഗിളിനനുസരിച്ചിരിക്കും എന്ത്, അതിൻ്റെ റേഡിയേഷൻ പാറ്റേൺ ആണെന്ന് പറയുന്നത്. ഇത് സാധാരണ UHF റേഞ്ചിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ റേഞ്ച് ഏകദേശം 300 മെഗാഹെർട്സിന് മുകളിലുള്ള UHF റേഞ്ചിലാണ് എന്ത് ചെയ്യുന്നത്, ഹോൺ ആൻറ്റിനകൾ പ്രവർത്തിക്കുന്നത്. ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയായിട്ടും അതുപോലെ തന്നെ റിസീവിങ് ആൻറ്റിനയായിട്ടും UHF റേഞ്ചിലുള്ള ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയായിട്ടും റിസീവിങ് ആൻറ്റിനയായിട്ടുമായിട്ടും പ്രവർത്തിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാന അപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ 2 ആൻറ്റിനകൾ പറഞ്ഞു, പാച്ച് ആൻറ്റിനയും അതുപോലെ തന്നെ ഹോൺ ആൻറ്റിനയും.